to Josco Super Dancer Junior 4 powered by Keshadara Hair Care Oil. ബ്രേക്കിന് മുന്നേ നമ്മൾ കണ്ടത് ദേവികയുടെ ഒരു അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. നല്ല മഞ്ഞൊക്കെ വീഴ്ത്തി ഇന്നത്തെ എപ്പിസോഡ് നന്നായി ആരംഭിച്ചിരിക്കുകയാണ്. ഇനി വരുന്നത് റിത്മയാണ്. റിത്മയുടെ വണ്ടർലാൻഡ് ആണ് റൗണ്ട്. സോ ലെറ്റ്സ് വെൽക്കം റിത്മ ഓൺ ടു ദി സ്റ്റേജ്. Pretty girl. Thank you. നല്ല ഭംഗിയുണ്ട് കാണാൻ റിത്മ. Thank you. ഞാൻ എന്നും ചോദിക്കണില്ല, എന്നോട് ശാന്തി മാസ്റ്റർ പറഞ്ഞിട്ടൊന്നും ചോദിക്കരുത്. ഞാൻ ചോദിക്കണില്ല റൗണ്ട്സിനെ കുറിച്ചൊന്നും. വണ്ടർലാൻഡ് ആണ്. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശാന്തി മാസ്റ്റർ. Very good. Thank you. I like it. Shibnas is following me. അല്ലേ റിദ്മ പറയുന്നു. റിദ്മ ഓരോരോ പ്രാവശ്യം ഈ സ്റ്റേജിൽ വരുമ്പോഴും റിദ്മ യു ആർ ലുക്കിംഗ് വെരി ബ്യൂട്ടിഫുൾ. ഇത് പറഞ്ഞ് എനിക്ക് മടുത്തും തോന്നുന്നു അല്ലേ. എന്തായാലും വീണ്ടും ഞാൻ ഒരു പ്രാവശ്യം മാത്രം പറഞ്ഞോട്ടെ, യു ലുക്കിംഗ് വെരി ബ്യൂട്ടിഫുൾ. Thank you. വേറെ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല, ബിക്കോസ് ദിസ് ഇസ് വണ്ടർലാൻഡ് അല്ലേ. സോ ഇറ്റ് ഹാസ് ടു ബി എ സസ്പെൻസ്. ലെറ്റ് മീ ബി ത്രിൽഡ് ടു സീ ദ ന്യൂ സീൻ. വിഷ് യു ഓൾ ദി വെരി ബെസ്റ്റ്. Thank you, മാസ്റ്റർ. സുധാ മാം. Hi Ridma. Hi ma'am. Wishing you good luck. Nice, interesting round. I think I've got clue of what character you're playing. I will not ask you. Let's watch. Thank you. Thank you മാം. സുധീഷ് ഏട്ടാ. റിത്മ അല്ലേ, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോസ്റ്റ്യൂമാണ്. അപ്പം നമ്മൾ സാധാരണ അങ്ങനെ ഡാൻസിൽ അധികം കാണാത്ത രീതിയിലുള്ളൊരു കോസ്റ്റ്യൂംസ് ആണ് ഇത്. ഏത് രീതിയിലാണ് ഇതിൻ്റെ ഡാൻസിന് സ്റ്റെപ്പ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ഒരു വണ്ടർ ആയി മാറട്ടെ. ഓൾ ദി ബെസ്റ്റ്. Thank you. റിത്മ, ഞാൻ ഒന്നും ചോദിക്കുന്നില്ല, നന്നായി ചെയ്യാം. ഓൾ ദി ബെസ്റ്റ്. Thank you ചേച്ചി. කැමීලියා මල් සුවඳට සඳ කෙමි මත පාතිය තිය. කැමීලියා මල් සුවඳට සඳ කෙමි මත පාතිය තිය. මගේ කුටියේ කවුළු දොරින් ඉදිබින්ද දැසේ ඔබමද සින්ඩරෙල්ලා. ඉදිබින්ද දැසේ ඔබමද සින්ඩරෙල්ලා. සකුණ ගිය සැඟවී යන පලා පැහැයේ කළු තවරා. සකුණ ගිය සැඟවී යන පලා පැහැයේ කළු තවරා. සැන්දෑ අඳුරගෙන පවන වගේ සියුම් සරින් ඈත පිටින් හදට වඩි සින්ඩරෙල්ලා. කැමීලියා මල් සුවඳට සඳ කෙමි මත පාතිය තිය. කැමීලියා
සඳ කෙමි මත පාතිය තිය මගේ කුටියේ කවුළු දොරින් ඉදි බින්ද දැසේ ඔබමද සින්ඩරෙල්ලා ඉදි බින්ද දැසේ ඔබමද සින්ඩරෙල්ලා සුසුදු හංස පියාපතින් ගෙත්තම් පොට නිමවා සුසුදු හංස පියාපතින් ගෙත්තම් කොට නිමවා ඇන්ද සිනිඳු සේද සලුව වලා කුලේ අතුරා යන්න ගියේ බිය හිතිලද සින්ඩරෙල්ලා කැමීලියා මල් සුවඳට සඳ කෙමි මත පාතිය තිය කැමීලියා මල් සුවඳට සඳ කෙමි මත පාතිය තිය මගේ කුටියේ